ആരാണ് വേടൻ എന്ന ചോദ്യവുമായി ഞാൻ ആദ്യമായി വേടനെ തിരയാൻ തുടങ്ങി. ആ തിരച്ചിലിനൊടുവിൽ എനിക്ക് വേടൻ്റേതായിട്ടുള്ള തനതായിട്ടുള്ള കുറച്ച് വരികൾ എനിക്ക് കിട്ടി. ആ വരികൾ പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് വാക്കുകൾ ഇവിടെ സൂചിപ്പിക്കാം. ജാതി വിവേചനത്തെക്കുറിച്ചും വർഗ പോരാട്ടങ്ങളെക്കുറിച്ചും നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാമൂഹിക അനീതികൾക്കെതിരെയുള്ള അർത്ഥവത്തായ ഗാനവരികളിലൂടെ ജനഹൃദയങ്ങളിൽ അലയടിപ്പിക്കാൻ കഴിവുള്ള ഒരു റാപ്പറാണ് നമ്മുടെ വേടൻ എന്നറിയപ്പെടുന്ന. ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമില്ല, ആണൽ എനിക്കൊരു മയിരുമില്ല, നീർനിലങ്ങളിൽ അടിമയാരുടമയാര്. വേടൻ വെറും ഒരു റാപ്പറല്ല, തീയാണ്, തീ, കാട്ടുതീ. കറുത്ത ശരീരത്തെ നോക്കി കൂട്ടുകാർ വേടൻ എന്ന് കളിയാക്കി വിളിച്ചപ്പോൾ ആ പേരിനെ തന്നെ സ്വീകരിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരെ ലോകം മൊത്തം നേടിയെടുത്ത നമ്മുടെ ജേതാവ്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ഇങ്ങനെ ഒരു വരി കവിതയുടെ സാധ്യതയെക്കുറിച്ച് കേരളത്തിലെ ഒരു കവികളും ചിന്തിച്ചിട്ടുണ്ടാവാനിടയില്ല. അവിടെയാണ് വേടൻ എന്ന കവിയുടെ പ്രസക്തി. സിനിമാ നടൻ അനൂപ് മേനൻ പറഞ്ഞതുപോലെ പാട്ടുകളെക്കാൾ ശ്രദ്ധിക്കേണ്ടത് ആ കവിതകളെയാണ്. മൂർച്ചയേറിയ ഈ വാക്കുകൾ താളത്തിൽ തഞ്ചത്തിൽ കോർത്തിണക്കി തനിക്ക് പറയാനുള്ളതിൽ വേടൻ സമൂഹത്തിനോട് വിളിച്ചു പറയുന്നു. വേടൻ തന്നെ പറയുന്നത് പോലെ പാട്ടിലൂടെ പറയുന്നത് കൊണ്ട് ആളുകൾ കേൾക്കുന്നു, ആസ്വദിക്കുന്നു. നാട്ടിലിറങ്ങി പറഞ്ഞാൽ അവരെന്നെ തല്ലിക്കൊല്ലും. പാലക്കാട് ഒരു ഷോ നടക്കുമ്പോൾ വൻ കലാപത്തിലേക്ക് വഴിമാറിയേണ്ടിയിരുന്ന വഴക്കിനിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നിർത്തിയിട മയിലുകളെ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ നിയന്ത്രിക്കാൻ വേടനല്ലാതെ മറ്റാർക്ക് കഴിയും? മറ്റ് സെലിബ്രിറ്റികൾ തടി കേടാവാതെ തടി തപ്പാനാണ് ആ സമയത്ത് നോക്കിയത്. പാടുന്നതും എഴുതുന്നതും ദളിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാത്തരം മനുഷ്യക്കാരും പ്രായക്കാരും വേടനെ കാണുന്നു, കേൾക്കുന്നു. 2K കിഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ചരിത്രത്തെ മറക്കാതെ തൻ്റെ സമൂഹത്തെ സ്നേഹിക്കുന്ന അറിവുള്ള അനുഭവമുള്ള ഒരു യുവാവ്. പ്രതികൂല സാഹചര്യങ്ങൾക്കെതിരെ പടവെട്ടി ആർജിച്ച കരുത്ത്, അല്ലാതെ മദ്യവും MDMAയും വഴി അകത്താക്കി തെക്കും മടക്കും വീടിന് നാടിന് ശല്യമായി തെണ്ടി നടക്കുന്നവരല്ല 2K കിഡ്സുകൾ. മേൽപ്പറഞ്ഞ കൂട്ടങ്ങൾക്കൊന്നും വംശവതരാകാതെ വേടൻ എഴുത്തിൽ കവി അയ്യപ്പനെ പോലെയും സംഗീതത്തിൽ മഹാനായ മൈക്കിൾ ജാക്സനെ പോലെയും ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം.